വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് വന്നിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരം കേട്ടോ. ഈ 4 മണി പലഹാരം ഉണ്ടാക്കാൻ ഒരു റീസൺ ഉണ്ട്. ഞങ്ങൾ ഇവിടെ തൃശ്ശൂർ ശോഭ സിറ്റി മാളിൽ സിനിമ കാണാൻ പോയിരുന്നു. അപ്പോൾ ഇന്ന് ചിക്കൻ നഗേറ്റ്സ് കഴിച്ചു. അപ്പോൾ ഇവിടെ ഉണ്ണികൾക്കൊക്കെ ചിക്കൻ നഗേറ്റ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് ചിക്കൻ നഗേറ്റ്സ് ട്രൈ ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മേടിച്ച അതേ ടേസ്റ്റ് തന്നെ നമ്മൾ ഉണ്ടാക്കിയതിനുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ ഇതിന് ആവശ്യമുള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 200 ഗ്രാം ചിക്കനാണ്. അപ്പോൾ എല്ലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചെയ്യണത് നമ്മുടെ മിക്സി ജാറിലേക്ക് ഈ എല്ലില്ലാത്ത കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് അത് അടിച്ചെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇവിടെ കുറച്ചെടുത്തുള്ള കാരണം അങ്ങനോട് അങ്ങ് ഇടുകയാണ്. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ ഇടേണ്ടത് ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ സ്പൂൺ വെച്ചിട്ടാണ്, നമ്മുടെ വീട്ടിലത്തെ ഒരു സ്പൂൺ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു കണക്കനുസരിച്ച് ഇട്ടോളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ഗരം മസാലയാണ്. അത് 1 ടീസ്പൂണാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമുക്കിനി അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചതച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് അധികം ആവശ്യമില്ല, 1 സ്പൂണാണ് ആവശ്യമുള്ളൂ. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 5-6 വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് ആവശ്യമുള്ളൂ. നമ്മൾ കുറച്ച് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ മിക്സി ജാറിൽ ഒരു 5-6 സെക്കൻഡ് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പം നമ്മൾ അരച്ചെടുത്ത ചിക്കനിലോട്ട് ഇനി 1.5 ടീസ്പൂൺ കോൺഫ്ലവറും അതുപോലെ തന്നെ 2 ടീസ്പൂൺ മിൽക്കുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിനി ഇത് മിക്സിയിലിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഒരു 3 സെക്കൻഡ് അത്രയൊക്കെ മതി കേട്ടോ. നമുക്ക് ജാറിലൊന്ന് നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ചിക്കൻ നമുക്ക് അരഞ്ഞ് കിട്ടാനായിട്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ബൗളിലോട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യണത്. ഇനി അടുത്തത് ചെയ്യുന്നത് നമ്മൾ ചിക്കൻ നഗേറ്റ്സിന് വേണ്ട ബാറ്റർ തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി നമ്മളൊരു ബൗളിൽ ഒരു മുട്ട ഒഴിക്കുകയാണ്, പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിന് ശേഷം ഒരു 2 ടീസ്പൂൺ മിൽക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അടുത്ത് ആഡ് ചെയ്യാൻ പോകുന്നത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തത് ആവശ്യമായിട്ടുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ബ്രെഡ് ക്രംസിന് വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡിൻ്റെ 4 സൈഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തതാണിത്. അടുത്തത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ തടവി കൊടുക്കുകയാണ് വേണ്ടത്. അരച്ച് വെച്ചുള്ള ചിക്കനിൽ നിന്ന് വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ നമ്മൾ ഷേപ്പ് ചെയ്യാനായിട്ട് എടുക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിന് 3 കോട്ടിങ് ഓൾറെഡി ഇതിന് വരുന്നതാണ്. അപ്പോൾ ചിക്കൻ നഗേറ്റ്സ് നല്ല വലുതായിരിക്കും. അപ്പോൾ ചെറിയ ചിക്കൻ നഗേറ്റ്സ് ആവുന്നതാണ് നല്ലത്. അപ്പോൾ ഉള്ളു വേവാനും എല്ലാത്തിനും അതാ കൂടുതൽ നല്ലത്. ഇതുപോലെ നമ്മൾ എല്ലാതും ഷേപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പം നമ്മുടെ എല്ലാ ചിക്കൻ നഗേറ്റ്സും ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമുക്ക് അടുത്തത് ആവശ്യമായിട്ടുള്ളത് കോൺഫ്ലവർ ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു ബൗളിൽ നമ്മൾ കോൺഫ്ലവർ എടുക്കുകയാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചിക്കൻ നഗേറ്റ്സിന്. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ എടുത്തിട്ട് നമ്മൾ കോൺഫ്ലവറിൽ ഏറ്റവും ആദ്യം കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ നമ്മൾ മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കി നമ്മൾ ഓയിലിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോന്നും കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ 3 കോട്ടിങ് നമ്മൾ ഓരോന്നിനും എടുത്ത് അതിന് ശേഷം ഓയിൽ ചൂടാവുമ്പോൾ നമ്മൾ അതിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ നഗേറ്റ്സ് നമ്മൾ അങ്ങനെ മാളിൽ നിന്നും അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. നമ്മളൊക്കെ ഒരുപാട് പൈസ കൊടുത്താലും നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് അവിടെ നിന്ന് കിട്ടുക. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളിവിടെ വീട്ടിലുണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് നമ്മൾ. അപ്പോൾ നമ്മുടെ ഫാമിലി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പി ആട്ടോ. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാൻ നമ്മൾ സ്റ്റൗമ വയ്ക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഓയിൽ വേണം നമുക്ക്. അപ്പോൾ ഓയിൽ ഒഴിച്ചു. ഇനി ഓയിൽ നമ്മൾ ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇപ്പോൾ ഓയിൽ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ചെറിയ നെഗേറ്റ്സ് ആയ കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു പുറം വെന്ത് കഴിഞ്ഞാൽ നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ഒരു പുറം ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കേണ്ടതാണ്. ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട് നമ്മുടെ നെഗേറ്റ്സ്. അതാണ് നമ്മുടെ നെഗേറ്റ്സിൻ്റെ ശരിയായിട്ടുള്ള കളറ്. നമുക്കിതുപോലെ എല്ലാതും മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്നുകൂടി വേവിക്കാം. ഇപ്പോൾ നമ്മുടെ നെഗേറ്റ്സ് വെന്ത് കഴിഞ്ഞു. നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. നമ്മുടെ ഇന്നത്തെ സ്നാക്സ് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റുകളെ വിളിക്കുകയാണ്. സ്നാക്സ് ആണ്. ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.